ഹലോ ഹായ് റിമീസ് കാണുന്ന വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്ക് സൂപ്പറായിട്ടുള്ള ഓൺ ഡൂട്ടർ റോസിൻ്റെ കോംബോയുമായിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ആഗ്രഹിച്ച് ചോദിച്ച പ്ലാൻസുകളാണ് നമ്മളിന്ന് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കോംബോയിൽ നമ്മളിന്ന് നാല് പ്ലാൻസുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നാലും ഓൺ ഡൂട്ടഡ് പ്ലാൻസുകളാണ് കേട്ടോ. അപ്പോൾ കോംബോയ്ക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരുപാട് പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യ് ചാനൽ, അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് കോംബോസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സൂപ്പറായിട്ടുള്ള കോംബോസ് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് കണ്ടാലോ. കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇവളാണ് കേട്ടോ. ഇവളുടെ പേര് ഡാംസീന എന്നാണ്. ഇതൊരു ഓൾഡ് വെറൈറ്റിയാണ് കേട്ടോ. ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാവുമായിരിക്കും ഇത്. നമ്മൾ ഇതിൻ്റെ ബട്ട് റോസുകൾ നമ്മൾ മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് സോൾഡ് ഔട്ടായി. ഇപ്പോൾ നമുക്ക് ഓൺ ഡൂട്ട് രൂപത്തിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളാണ് കോംബോയിലെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഡാംസീനയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് ഒരുപാട് എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന തരത്തിൽ ബട്ട് റോസാണ്. നല്ല ഹൈലി ഫ്രാഗ്നൻ്റ് ആണ്. നമ്മുടെ നാട് റോസിൽ, റെഡ് നാട് റോസ് അവളുടെ ഒരു ഫാമിലിയിൽപ്പെട്ട റോസാണ് കേട്ടോ. 20 പെറ്റലിൻ്റെ അകത്തേ ഉണ്ടാകത്തുള്ളൂ. നല്ല മണമുള്ള റോസാണ് കേട്ടോ. എത്രമാത്രം പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതെന്ന് കണ്ടോ. ഓരോ ബ്രാഞ്ചിലും ഒരുപാട് അങ്ങ് ഹൈറ്റായിട്ട് പോകത്തില്ല കേട്ടോ. ഷോ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന രംഗത്തിൽപ്പെട്ട റോസാണ് ഡാംസീന എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസുകളെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. മുള്ളുകളില്ലാത്ത സുന്ദരിയാണ് ഈ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. ഈസിലി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്. ഇവളുടെ പൂക്കൾ കഴിയുമ്പോഴേക്കും ആ ഭാഗം ഒന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് കളയുമായിരുന്നു. അവിടെ നിന്ന് പുതിയ ശാഖകൾ വന്നു. ഒരുപാട് ഇതുപോലെ തന്നെ ഓരോ പുതിയ ബ്രാഞ്ചിലും ഒരുപാട് ഒരുപാട് പൂക്കൾ വന്ന് പൂത്ത് സുന്ദരിയാക്കി തരുന്നൊരു റോസാണ്. നമ്മുടെ ഗാർഡനെ അതിമനോഹരമാക്കി തരുന്ന റോസാണ് നമ്മുടെ ഷേബ് റോസായ നമ്മുടെ ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത് കേട്ടോ. ഇവൾക്ക് ഫെയറി റോസെന്നും കൊടി റോസെന്നൊക്കെ പറഞ്ഞ പല പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കോംബോയിലെ സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ റോസാണ് കേട്ടോ. ഗ്രീൻ റോസുകളെ കുറിച്ച് പറയുവാണെങ്കിൽ ഇലയും പൂവും ഒരുപോലെയുള്ളതാണ്. ഗ്രീനായിട്ട് കാണും കേട്ടോ. അതിനെയാണ് നമ്മൾ ഗ്രീൻ റോസ് എന്ന് പറയുന്നത്. ഈ ഗ്രീൻ റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് റോസുകളിലെ അതിവ്യത്യസ്തമായൊരു റോസാണ് ഗ്രീൻ റോസ് കേട്ടോ. ലീഫൊക്കെ കാണാൻ നമ്മുടെ ഗ്രീൻ റോസുകളെ പോലെ തന്നെയായിരിക്കും, പക്ഷേ ഫ്ലവർ ടോട്ടലി ഡിഫറെൻ്റ് ആണ് റോസ് പ്ലാന്റ്സുകളെ സംബന്ധിച്ച് നോക്കുമ്പോഴേക്കും. അതായത് നമ്മുടെ ഒരു ജമന്തിയുടെയൊക്കെ ഒരു കട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നാലാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോംബോയിലെ തന്നെ ഹൈലൈറ്റായ നമ്മുടെ റെഡ് ക്രീപ്പർ റോസാണ് കേട്ടോ. റെഡ് ക്രീപ്പർ റോസിൻ്റെ സൈസുകളെല്ലാം കണ്ടാൽ എല്ലാ പ്ലാന്റിൻ്റെ സൈസും നമ്മൾ ഓരോ പ്ലാന്റുകളെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴും നമ്മൾ കാണിക്കുന്നുണ്ട്. സെപ്പറേറ്റ്ലി നമ്മൾ പിക്കെടുത്ത് വെച്ചിട്ടില്ല, അതാണ് നമ്മളീ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇതാണ് കോംബോയിലെ നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവളെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് പേർക്കുള്ള ഇപ്പോഴും ഉള്ള ഡൗട്ടാണ് ഇവളുടെ ഫ്ലവർ വലുതാണോ ചെറുതാണോ എന്ന് പറഞ്ഞിട്ട്. റൂവി റെഡിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവത്തില്ല, അത്ര തന്നെ ഉണ്ടാവത്തുള്ളൂ ഇവളുടെ ഫ്ലവർ എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് വലിപ്പവും ഇല്ല, ചെറുപ്പവും ഇല്ല, ചെറുതും അല്ല കേട്ടോ. അത്രയും കറക്റ്റായിട്ടൊരു റൂബി റെഡിൻ്റെ വലിപ്പമുള്ളൊരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. എപ്പോഴും പൂക്കൾ ഉണ്ടാകുന്ന ഇനത്തിൽപ്പെട്ട റോസാണ്. ഒരുപാട് ഹൈറ്റിൽ പോവും. നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുവാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർവായിട്ടുള്ള റോസാണ് ഈ റെഡ് ക്ലൈംബിംഗ് റോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ നാല് ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാല് ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളും കൊറിയർ ചാർജ് അടക്കം 525 രൂപയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ റിമീസ് കാർഡിലേക്ക് വാട്സപ്പ് ചെയ്യണം കേട്ടോ. കൊറിയർ ചാർജ് അടക്കം നാല് ഓൺ റൂട്ടഡ് പ്ലാന്റുകൾ 525 രൂപയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് തിങ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് ഓൺ റോഡ് റോസുകൾ കിട്ടുകയില്ല. ഞാൻ മുന്നേ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വരുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതെന്ന് പറയുമ്പോഴേക്ക് നവംബർ 1 വീഡിയോ ഫുള്ളി കണ്ടാൽ മാത്രമേ നമ്മൾ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ ഫുള്ളി കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ 1 അയച്ചത്, നവംബർ 1 അയച്ചു തരുന്ന ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. എഗെയിൻ ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, ചിലരാണെങ്കിൽ വീഡിയോസ് ഒന്നും കാണാറില്ല, ഓഫറിന്ന് കാണുമ്പോഴത്തെ തന്നെ അവർ ഓർഡർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. പ്ലാന്റ് അടുത്ത ആഴ്ച തന്നെ അയച്ചു തരുന്നു എന്ന് പറയുന്നവർക്ക് നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റത്തില്ല. ഫസ്റ്റ് നിങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം പ്ലാന്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഓഫറുകൾ ഉടനെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.